കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകുന്നതുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ കർശനമാക്കിയിരിക്കുകയാണ് കേരളം. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മരുന്ന് നൽകരുത് എന്നാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഡോക്ടറുടെ പഴയ കുറിപ്പടി വെച്ചും കുട്ടികൾക്കുള്ള മരുന്ന് നൽകരുത് എന്ന നിർദ്ദേശമുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഏഞ്ചൽ മേരി മാത്യു തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഏഞ്ചൽ, നമുക്കറിയാം മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉണ്ടായ കുട്ടികളുടെ മരണങ്ങൾ. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നടപടി കടുപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് മാർഗനിർദ്ദേശങ്ങൾ? പ്രജുല, ഈ കഫ് സിറപ്പ് ഉപയോഗവുമായി ബന്ധപ്പെട്ട ഇന്ന് ആരോഗ്യമന്ത്രി സംസ്ഥാന ഡ്രഗ് കൺട്രോളർ ഉദ്യോഗസ്ഥരുമായി അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായും ഒരു യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് നിബന്ധനകൾ കടുപ്പിക്കാനുള്ള കുറെ കൂടി നിരീക്ഷണം ശക്തമാക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. അതിൽ പ്രധാനമായ നിർദ്ദേശം അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടി ഉണ്ടെങ്കിൽ മാത്രമേ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകാവൂ എന്നുള്ളതാണ്. അത് സംബന്ധിച്ചുള്ള നിർദ്ദേശവും നിരീക്ഷണവും ശക്തമാക്കാനുള്ള നിർദ്ദേശവും ഇന്നത്തെ യോഗത്തിൽ നൽകിയിട്ടുണ്ട്. അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടി വേണം. അതോടൊപ്പം തന്നെ പഴയ കുറിപ്പടി ഉപയോഗിച്ച് വീണ്ടും വീണ്ടും മരുന്ന് വാങ്ങുന്നതും അത് കർശനമായി തടയണമെന്നുള്ള തീരുമാനത്തിലേക്കും ഇന്നത്തെ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു കുഞ്ഞിന് നൽകിയിരിക്കുന്ന കുറിപ്പടി ഉപയോഗിച്ച് മറ്റൊരു കുഞ്ഞിന് മരുന്ന് നൽകരുത് എന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. സാധാരണഗതിയിൽ കഫ് സിറപ്പ് ഒക്കെ കുട്ടികൾക്ക് നൽകുന്നത് അതിന്റെ ഡോസേജ് തീരുമാനിക്കുന്നത് കുട്ടികളുടെ തൂക്കത്തിനനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിനായി കുറിച്ച കഫ് സിറപ്പ് മറ്റൊരു കുഞ്ഞിനായി കൊടുക്കരുത് എന്നുള്ള നിർദ്ദേശവും ഇന്നത്തെ യോഗത്തിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളിലെ കഫ് സിറപ്പ് ഉപയോഗം സംബന്ധിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു 3 അംഗ സമിതിയെ നിയോഗിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ സംസ്ഥാന ഡ്രഗ് കൺട്രോളർ, ചൈൽഡ് ഹെൽത്ത് നോഡൽ ഓഫീസർ, IAP അക്കാഡമിക് ഓഫ് പീഡിയാട്രിക്സിന്റെ പ്രസിഡന്റ് എന്നിവർ അടങ്ങിയ സമിതിയായിരിക്കും ഈ കുട്ടികളിലെ കഫ് സിറപ്പ് ഉപയോഗത്തെക്കുറിച്ച് പഠിക്കുക. ഇവരുടെ റിപ്പോർട്ടിനനുസരിച്ച് കുട്ടികളുടെ ചുമ മരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച സംസ്ഥാനം പ്രത്യേക മാർഗരേഖ പുറത്തിറക്കും എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നലെ തന്നെ ഒരു കാരണവശാലും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഫ് സിറപ്പ് നൽകരുത്, വിൽക്കരുത് എന്നുള്ള നിർദ്ദേശം മരുന്ന് വ്യാപാരികൾക്കും ഫാർമസിസ്റ്റുകൾക്കും ഒക്കെ തന്നെ സംസ്ഥാന ഡ്രഗ് കൺട്രോളർ നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് 12 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അംഗീകൃത ഡോക്ടറുടെ കുറിപ്പടി ഇല്ലാതെ യാതൊരു കാരണവശാലും മരുന്ന് നൽകരുത് എന്നുള്ള കടുത്ത നിർദ്ദേശം സംസ്ഥാന ആരോഗ്യ വകുപ്പ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഒരു കുഞ്ഞിനായി നൽകിയിരിക്കുന്ന ഡോസേജ് മറ്റൊരു കുഞ്ഞിന് നൽകരുത്, പഴയ കുറിപ്പടികൾ ഉപയോഗിച്ച് മരുന്ന് വാങ്ങാൻ അനുവദിക്കരുത് തുടങ്ങിയ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നത്. ഏഞ്ചൽ മേരി മാത്യു ആണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.